ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ലോകത്ത് നിന്ന് മുഴുവനും ഹിന്ദുക്കളെയും ക്രിസ്ത്യാനികളെയും മതരഹിതരെയും ചില വ്യത്യസ്തമായ മതവിഭാഗങ്ങളെയും മുഴുവനും ഇല്ലായ്മ ചെയ്ത് ഈ ലോകം മുഴുവനും ഇസ്ലാമിൻ്റെ കാൽക്കീഴിൽ കൊണ്ടുവരിക എന്നത് 6-ാം നൂറ്റാണ്ടിലെ ഗോത്ര നേതാവ് പഠിപ്പിച്ചു. ആ നേതാവിനിറങ്ങിയ പുസ്തകം പ്രതിനിധാനം ചെയ്യുന്നതും അതേ ആശയം തന്നെയാണ്. അതുകൊണ്ടാണ് ജമാഅത്തെ ഇസ്ലാമിയുടെ ആശയം എന്താണോ അതേ ആശയം തന്നെയാണ് ഇന്ന് കേരളത്തിലെ ജമാഅത്തെ ഇസ്ലാമിക്കുമുള്ളത് എന്ന് ഓർമ്മിച്ചാൽ നന്ന്. ഇന്ന് ബംഗ്ലാദേശിൽ ജമാഅത്തെ ഇസ്ലാമി 6-ാം നൂറ്റാണ്ടിലെ ഗോത്ര നേതാവിൻ്റെ മതനിയമമാണ് പ്രാവർത്തികമാക്കിക്കൊണ്ടിരിക്കുന്നത്. ചിന്തിക്കുന്ന ജനതയ്ക്കു മാത്രം അതിനകത്ത് ഒരുപാട് പാഠങ്ങളുണ്ട്. ബംഗ്ലാദേശിൽ അധികാരമാറ്റത്തിന് ശേഷവും ഹിന്ദുക്കൾക്കെതിരായ ആക്രമണം വ്യാപകമാകുന്നതായിട്ടാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഷെയ്ഖ് ഹസീന ഭരണകൂടത്തിനെതിരായി ആരംഭിച്ച ഒരു സംവരണ വിരുദ്ധ വിദ്യാർത്ഥി പ്രക്ഷോഭം ഇപ്പോൾ ന്യൂനപക്ഷ വേട്ടയായി മുസ്ലിം ഇതര മതവിഭാഗത്തിനെതിരായി മാറിയിരിക്കുന്ന കാഴ്ചയാണ് ബംഗ്ലാദേശിൽ നിന്നും കാണാൻ കഴിയുന്നത്. ഒരു കാര്യവും കൂടി ശ്രദ്ധിക്കണം, നമ്മുടെ കേരളത്തിലെ എത്ര മാധ്യമങ്ങൾ ബംഗ്ലാദേശിന്റെ വിഷയം വസ്തുതാപരമായി അപ്ഡേറ്റഡ് ആണ് എന്നുകൂടി ചിന്തിക്കുന്നത് നന്നായിരിക്കും. അവരിപ്പോഴും റാഫയിലേക്കും ഗാസയിലേക്കുമാണ്, അതിനപ്പുറത്തേക്ക് അവർക്കൊരു നോട്ടമില്ല. കൽക്കട്ടയിൽ എന്താണ് നടന്നത് എന്നവർക്ക് കാണണ്ട, ബംഗ്ലാദേശിൽ എന്താണ് നടന്നുകൊണ്ടിരിക്കുന്നത് എന്നതും അവരെ സംബന്ധിച്ചിടത്തോളം വിഷയമല്ല. എല്ലായിടത്തും ഞമ്മന്റെ ആളുകളാണ് വേട്ടക്കാരായി വരുന്നതെങ്കിൽ ആ വാർത്തകൾ മുക്കുന്നത് നമ്മുടെ നാട്ടിലെ മാധ്യമങ്ങളുടെ സ്ഥിരം കാഴ്ചയാണ്. ഇപ്പോ ന്യൂനപക്ഷങ്ങൾ മാത്രമല്ല, അനവധി നിരവധി ഹിന്ദുക്കളായിട്ടുള്ള മാധ്യമ പ്രവർത്തകരെയും തെരഞ്ഞു പിടിച്ച് വധിച്ചുകൊണ്ടിരിക്കുകയും ആക്രമിക്കുകയും പീഡിപ്പിച്ചുകൊണ്ടിരിക്കുകയും ചെയ്യുകയാണ് ഇപ്പോൾ ബംഗ്ലാദേശിൽ. ഹിന്ദു വിഭാഗത്തിനെതിരായ പ്രതിഷേധങ്ങളുടെ ഭാഗമായി വിവിധ സ്കൂളുകളിലെയും കോളേജുകളിലെയും 70-ഓളം ഹിന്ദു അധ്യാപകർ രാജിവെക്കാൻ നിർബന്ധിതരായിരിക്കുന്നു. പ്രാണനാണ് പ്രധാനം. അധ്യാപനമോ ജോലിയോ ഉപജീവന മാർഗമോ ഫിനാൻഷ്യൽ സ്റ്റാറ്റസോ ഒന്നുമല്ല പ്രധാനം. ഇതൊക്കെ കഴുത്തിന് മുകളിൽ തലയുണ്ടെങ്കിലേ ഇതൊക്കെ ആവശ്യമുള്ളൂ. അപ്പോൾ ആദ്യം ജീവനാണ് വേണ്ടത്. പ്രാണം കയ്യിൽ പിടിച്ചു ഓടുന്നു അധ്യാപകർ. അസിംപൂർ ഗവൺമെന്റ് ഗേൾസ് സ്കൂൾ ആൻഡ് കോളേജിലെ പ്രിൻസിപ്പൽ ഗീതാഞ്ജലി ബറുവ അവരെ വിദ്യാർത്ഥികൾ മരത്തിൽ കെട്ടിയിട്ടും മർദ്ദിക്കുന്ന സാഹചര്യമാണ് മാധ്യമങ്ങൾ മുക്കിയത്. പക്ഷേ വിദേശ മാധ്യമങ്ങളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഈ വാർത്ത മുക്കേണ്ട കാര്യമില്ല. ഇതുവരെ ഇവരെ പഠിപ്പിച്ചിരുന്ന പ്രിൻസിപ്പൽ, അവരുടെ കോളേജിനെയും സ്കൂളിനെയും കൺട്രോൾ ചെയ്തിരുന്ന പ്രിൻസിപ്പൽ വിദ്യാഭ്യാസത്തോടും വിവരത്തോടും എത്രമാത്രം എതിർപ്പാണ് ഇവർക്കുള്ളത്. നമ്മളൊക്കെ പഠിക്കുന്ന കാലത്ത് പറയും പ്രിൻസിപ്പൾ മരിച്ചാൽ മതിയായിരുന്നു, ആ കണക്ക് മാഷ് മരിച്ചാൽ മതിയായിരുന്നു. ഒരു ട്രോള് തന്നെയുണ്ട്, ഒരു കുട്ടി കണക്കധ്യാപകന്റെ വീട്ടിലേക്ക് വിളിക്കുമ്പോൾ അവരുടെ ഭാര്യ എടുത്തിട്ട് പറയും മോനെ മാഷ് മരിച്ചു. അങ്ങനെ 2-3 തവണ ഇത് ആവർത്തിച്ചപ്പോൾ ആ സ്ത്രീ ചോദിച്ചു മോനെ എന്തിനാ എന്നും വിളിക്കുന്നത്, കേൾക്കുമ്പോൾ ഒരു സുഖാണത്രേ. നമ്മൾ അങ്ങനെയൊക്കെ ചെറിയ ചെറിയ നമുക്കന്ന് അറിവില്ലാത്തത് കൊണ്ടാണ് നമ്മൾ അങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷെ ഇവര് വിദ്യ പകർന്നു കൊടുക്കുന്ന എല്ലാവരും ഇവരുടെ ശത്രുക്കളാണ്. മരത്തിൽ കെട്ടിയിട്ട് ക്രൂരമായി ഒരു പ്രിൻസിപ്പളിനെ മർദ്ദിക്കുന്ന അവസ്ഥയാണ്. ഒടുവിൽ സൈന്യം ഇടപെട്ടിട്ടാണ് അവരുടെ ജീവൻ തിരിച്ചു കിട്ടിയത്. ജീവൻ തിരിച്ചു കിട്ടിയെന്ന് പറയാൻ കാരണം പരിക്കില്ലാത്ത ശരീരത്തിൽ ഒരു ഭാഗം പോലും ഉണ്ടായിരുന്നില്ല ആ സ്ത്രീക്കു ബാക്കി. അതുപോലെ ഹോളി റെഡ് ക്രസന്റ് നഴ്സിംഗ് കോളേജിലെ അസിസ്റ്റന്റ് പ്രൊഫസറായിരുന്ന സൊണാലി റാണിദാസ് അവർക്കും ഇതിനേക്കാൾ ക്രൂരമായ അനുഭവമാണ് ഈ വിഭാഗത്തിൽ നിന്നുമുണ്ടായത്. ഒടുവിൽ പ്രൊഫസർ തൊഴുകൈയോടുകൂടി പറഞ്ഞു ഞാൻ രാജിവെക്കാം, ഞാൻ ഈ രാജ്യം ഉപേക്ഷിച്ച് പോയേക്കാം,
എന്നെ നിങ്ങൾ കൊല്ലരുതേ ജീവനു വേണ്ടി. അവര് വിദ്യ പകർന്നു കൊടുത്ത കുട്ടികളോട് തൊഴു കൈയോടുകൂടി കാലു പിടിക്കുന്ന സാഹചര്യം വരെ ഉണ്ടാകുന്നു എന്ന് പറയുമ്പോൾ ആ നാട് എത്രമാത്രം അധപ്പതിച്ചിരിക്കുന്നു എന്നൊന്ന് ചിന്തിച്ചു നോക്കും. ഷെയ്ഖ് ഹസീനയുടെ പാർട്ടിയായ അവാമി ലീഗുകാർക്ക് നേരെയും ഇതിനേക്കാൾ മാരകമായ രൂപത്തിലുള്ള ആക്രമണമാണ് തുടരുന്നത്. സ്ഥിതിഗതികളിൽ ഭയന്ന് പ്രമുഖ ബാങ്കർമാർ സ്വകാര്യ ബാങ്കുകളിൽ നിന്ന് പോലും പലായനം ചെയ്യുന്നു. അതോടെ ബംഗ്ലാദേശികൾക്ക് കടുത്ത പണക്ഷാമവും ഉണ്ടാകുന്നു. തലച്ചോറില്ലല്ലോ, ലിംഗം കൊണ്ടല്ലേ ചിന്തിക്കുന്നത്, ലൈംഗിക ചിന്തകൾ മാത്രമല്ലേ ഉള്ളൂ. ഇപ്പോഴും 6-ാം നൂറ്റാണ്ടിന്റെ പുസ്തകത്തിലെ ഹലാൽ ഏതാണ് ഹറാം ഏതാണ് എന്ന് നോക്കി നടക്കുന്ന ഈ വിഭാഗത്തിന് നേരം വെളുക്കുമോ? ഇതുകൊണ്ടെങ്ങാനും ജനങ്ങളാൽ തെരഞ്ഞെടുക്കപ്പെട്ട ഒരു ജനപ്രതിനിധിയാണ് ഷെയ്ഖ് ഹസീന. അവര് പ്രധാനമന്ത്രി പദം അലങ്കരിച്ചു. ഒടുവിൽ 45 മിനിറ്റ് മിലിറ്ററി അവർക്ക് നൽകുകയാണ്. അതിനോടകം രാജിവെച്ചോണം. ആലോചിക്കണം, ഒരു നാടിന്റെ ശോചനീയമായ അവസ്ഥ. അങ്ങനെ അവർക്ക് പ്രധാനമന്ത്രി പദം രാജിവെച്ച് കള്ളപ്പുള്ളിയെ പോലെ പലായനം ചെയ്ത് പ്രാണൻ രക്ഷിക്കേണ്ടി വന്നു, അഭയം പ്രാപിക്കേണ്ടി വന്നു സ്വതന്ത്ര ഭാരതത്തിൽ. എത്ര ഇസ്ലാമിക രാഷ്ട്രങ്ങളുണ്ട് ഇവിടെ? എന്തേ ഒരു ഇസ്ലാമിക രാജ്യവും ഷെയ്ഖ് ഹസീനയ്ക്ക് പ്രൊട്ടക്ഷൻ കൊടുക്കാത്തതും അവർ അവിടെ അഭയം പ്രാപിക്കാത്തതും? ഇപ്പോൾ ഇന്ത്യയിൽ കഴിയുന്ന ബംഗ്ലാദേശിന്റെ മുൻ പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീന അവരെ ബംഗ്ലാദേശിന് കൈമാറണമെന്നാണ് ഇന്ത്യയോട് ബംഗ്ലാദേശിന്റെ നാഷണലിസ്റ്റ് പാർട്ടിയായി BNP എന്ന പാർട്ടി ആവശ്യപ്പെട്ടിരിക്കുന്നത്. വിചാരണയ്ക്കു വേണ്ടി ഷെയ്ഖ് ഹസീനയെ ഞങ്ങൾക്ക് വിട്ടു നൽകണം. മുഖ്യ പ്രതിപക്ഷ പാർട്ടിയായ BNP ആവശ്യമാണ് സ്വതന്ത്ര ഭാരതത്തോട്. BNP സെക്രട്ടറി ജനറൽ മിർസ ഫക്രുൽ ഇസ്ലാം ആലംഗീറാണ് മുൻ പ്രധാനമന്ത്രിയെ വിട്ടു നൽകണമെന്ന ആവശ്യം ഇന്ത്യയോട് ഉന്നയിച്ചത്. സർക്കാർ വിരുദ്ധ പ്രതിഷേധം ശക്തമായതിനെ തുടർന്ന് ഷെയ്ഖ് ഹസീന ഈ മാസം ആദ്യം ഇന്ത്യയിലേക്ക് പലായനം ചെയ്തിരുന്നു. ഷെയ്ഖ് ഹസീന ചെയ്ത കുറ്റങ്ങളാണ് അവരെ എണ്ണി എണ്ണി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. നിയമപരമായ വഴിയിലൂടെ ഹസീനയെ ഇന്ത്യ കൈമാറണമെന്നും 15 വർഷത്തെ ഹസീനയുടെ ഭരണം രാജ്യത്തിന്റെ ജനാധിപത്യത്തെയും പുരോഗതിയെയും തടസ്സപ്പെടുത്തിയതായും മിർസ ഫക്രുൽ ഇസ്ലാം മിർസ പറയുന്നു. അതിനിടയിൽ ബംഗ്ലാദേശിന്റെ നാഷണൽ പാർട്ടി അധ്യക്ഷയും മുൻ പ്രധാനമന്ത്രിയുമായ ഖാലിദാസിയയുടെ ബാങ്ക് അക്കൗണ്ടുകൾ ഇടക്കാല സർക്കാർ അധികാരത്തിൽ വന്നതോടെ തുടർന്ന് പ്രവർത്തന സജ്ജമാക്കി. അവരുടെ അഴിമതിയെ തുടർന്ന് ഷെയ്ഖ് ഹസീന ഫ്രീസ് ചെയ്ത അക്കൗണ്ടായിരുന്നു. ആ സ്ത്രീയെ ഖാലിദാസിയയെ ജയിലിൽ അടച്ചിരുന്നു. ജയിലിൽ ബംഗ്ലാദേശിന്റെ ജയിലിൽ ഒറ്റ കുറ്റവാളികളുമില്ല. ഷെയ്ഖ് ഹസീന രാജിവെച്ചതിനെ തുടർന്ന് അവരൊക്കെ രക്ഷപ്പെട്ടിരിക്കുന്നു. ജയിലുകളിലെ മാരകമായ ആയുധങ്ങളുമായിട്ടാണ് ഈ തീവ്രവാദികൾ ജയിലിൽ കടന്നുപോയത്. 17 വർഷമായി ഖാലിദാസിയയുടെ അക്കൗണ്ടുകൾ ഷെയ്ഖ് ഹസീന സർക്കാർ മരവിപ്പിച്ചിരിക്കുകയായിരുന്നു. 2018 ബീഗം ഖാലിദാസിയയെ 17 വർഷത്തെ തടവിന് ഷെയ്ഖ് ഹസീനയുടെ സർക്കാർ ശിക്ഷ വിധിച്ചത്. അവരാണ് ഇന്നിപ്പോൾ വിഹരിക്കുന്നതും സ്വൈരവിഹാരം നടത്തുന്നതും. അവരെ ജയിലിൽ അടയ്ക്കുകയും അവരുടെ അഴിമതി കണ്ടുപിടിക്കുകയും അതിനർഹമായ രൂപത്തിൽ ശിക്ഷ നൽകുകയും ചെയ്ത ഷെയ്ഖ് ഹസീനയോട് ഖാലിദാസിയ ക്ഷമിക്കില്ല. അവരുടെ പ്രതികാര ദാഹം എത്രയാണെന്ന് നമുക്ക് ആലോചിച്ചാൽ മനസ്സിലാവും. നന്ദി.